ഹലോ ഗൈസ്, അപ്പം എന്താണെന്നറിയില്ല, ഫ്രണ്ട് ടയർ മൊത്തം പഞ്ചറാക്കി എടുക്കുകയാണ്. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇത് പഞ്ചറായിരിക്കുകയാണ്. ഞാൻ ഇന്നലെയും കൂടെ കാറ്റടിച്ച് നോക്കി. ട്യൂബിനൊന്നും കുഴപ്പമില്ല, പുതിയ ട്യൂബാണ് ഇട്ടത്. ബാക്ക് ടയർ സീനില്ല. ഇതാണ് സൈക്കിള്. ബാക്ക് ടയർ കുഴപ്പമില്ല, ഫ്രണ്ട് ടയർ മാത്രമേ പ്രശ്നമുള്ളൂ. പിന്നെ ഞാൻ പുതിയത് ടയർ ആമസോണിൽ നിന്ന് ഒരെണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം അതിൻ്റെ പരിപാടിയാണ്. ഫസ്റ്റ് തന്നെ സൈക്കിൾ തിരിച്ചു വെക്കാം. ഇനിയിപ്പം നമ്മൾ ഫ്രണ്ട് ടയർ ഊരാൻ പോവാണ്. അപ്പോൾ ഗൈസ്, ഈ സാധനം വെച്ചിട്ട് കലാപരിപാടികൾ നടക്കുന്നില്ല. ഇത് താഴ്പ്പെട്ടി ഞാൻ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. എന്താ സംഭവം എന്നൊന്നും എനിക്കറിയില്ല, പേരൊന്നും അറിയില്ല, ചോദിക്കരുത്. ഇപ്പം അങ്ങോട്ടോ ഇങ്ങോട്ടോ ഇങ്ങനെ സംഭവം കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഊരാം. ഇതാണ് സാധനം. ഇപ്പം ഇത് ഊരണമെങ്കിൽ ഈ ഒരു സാധനം വേണം എന്നൊക്കെയാണ് പറയുന്നത്. നമുക്ക് അതിൻ്റെ ആവശ്യമില്ല, കാരണം വലിയ ടയറാണ്. ഒരു വിരളം കെട്ടിട്ട് ഇതാക്കി എടുത്താൽ ഒരു സൈഡ് കിട്ടും. അതേപോലെ തന്നെ ഒന്ന് തിരിച്ച് സംഭവം സെറ്റ്. ഒരു കാര്യം മറന്നുപോയി, മെയിൻ കാര്യം മറന്നുപോയി. ട്യൂബിൻ്റെ കാര്യം ഇപ്പം റെഡിയായതിനെ. അപ്പം റിമ്മ് കിട്ടിയിട്ടുണ്ട്. ട്യൂബിൽ ഇപ്പോൾ എയർ ഉണ്ട്. എന്താ പഴയ പരിപാടി. ട്യൂബ് എടുക്കുക, സോപ്പും പതി മുക്കുക. കുമ്പളിണ്ടോ? എന്റെ തല കയറാനില്ല, കണ്ടുപിടിച്ചു ഞാൻ. അതെ, കൺഫേം എവിടെ തന്നെയാണോ? അതെ അവിടെ തന്നെ. അപ്പൊ പഞ്ചറടക്കി സാധനം എന്തല്ലേ സാധനം ഇരിപ്പുണ്ട്. റൊട്ടേഷൻ ഉണ്ട്, റൊട്ടേഷൻ കിട്ടോളൂ. റൊട്ടേഷൻ നോക്കിട്ടോളൂ. ഇതാണ് ചടങ്ങ്. അറിയില്ല. നിന്റെ സൈക്കിളൊന്നും എടുക്കുന്നില്ലേ? അത് കൊടുത്താൽ കൂപ്പ് ഓടിക്കുന്നില്ല. ആ സൗണ്ട് ഇപ്പോഴും ചെറുതായിട്ട് കേൾക്കുന്നുണ്ട്, ചെറുതായിട്ട്. കയറിടാ. എൻ്റെ അമ്മ, വീട്ടിൽ അയ്യോ, ചടങ്ങ് തന്നെ. ഏറടിക്കും. ഇത് വർക്ക് ചെയ്യൂട്ടോ സാധനം. ഇത് അന്ന് നമ്മൾ വർക്ക് ചെയ്യില്ല എന്ന് പറഞ്ഞ് മാറ്റി വെച്ചല്ലേ. ഇത് കൊണ്ടുപോയിട്ട് 2 മുട്ടിച്ചു പിള്ളേര്. അപ്പൊ എന്നിട്ട് അവൻ ഇത് മേടിച്ചു വെച്ചു. നിന്നിട്ട് ഓടിക്കുന്ന ഇലക്ട്രിക് ആ സാധനം. അതാവുമ്പോ ഓടിച്ചു മുടക്കി ഏതെങ്കിലും ഞാൻ വണ്ടി കൊടുത്തത് മാർക്കറ്റ് പ്ലേസിൽ കിട്ടും 150 രൂപയ്ക്ക്. ഓടിക്കുന്നോണ്ട് ലീഗലി കുഴപ്പമില്ല, പക്ഷെ മഞ്ഞത്ത് ഓടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അനങ്ങില്ല. നമ്മളാ മേളിൽ കയറിക്കുമ്പോഴുള്ള വെയിറ്റും പിന്നെ മഞ്ഞും കൂടി ആകുമ്പോൾ ഗ്രിപ്പ് ഇടില്ല. എടാ എന്തായാലും നീ മാറ്റി ബാക്ക് കൂടി മാറ്റി നൈസായിരിക്കും. മാറ്റണ്ട, കാണാൻ രസമായിരിക്കും. നീ കുക്ക് ചെയ്യണ്ടോടാ? ഇല്ലില്ല, നീയാ സെറ്റ് ഒന്ന് റെഡി. അങ്ങനെ കഴിച്ച് നമ്മൾ ഫ്രണ്ട് അയച്ചു. ഇനിയിപ്പം ബാക്ക്. ഗിയറൊക്കെ വരാൻ പറ്റുമോ? അല്ല, ഇത് ഗിയർ ഉണ്ടല്ലോ. ഇവിടുന്ന് ഇങ്ങോട്ട് ഊരിയിട്ട് എടുത്തു വരുന്നു, അത്രയല്ലേ ഉള്ളൂ. ഗിയർ ഒന്ന് ഇതാവുന്നത്രൂ.
ഒരു തവണ ഊരിയതാണല്ലോ മറ്റേ എയർ നോക്കാൻ വേണ്ടിയിട്ട്. ആണോ? ഒരു പ്രശ്നമുള്ളൂ, ഈ സാധനത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും എങ്ങോട്ടാ തിരിക്കേണ്ടതെന്ന് മാത്രം എനിക്കറിയില്ല. നല്ല ലൂസാ. ഒരു കാലം ഉണ്ടായിരുന്നു നെൽപ്പിനെ സിൽവർ ക്രീക്കിൽ സൈക്കിളും ചോട്ടിക്കൊണ്ട് പോയത്. അതെ, ഹോണ്ട അതേപോലെ. അയ്യടാ, ആരോഗ്യമില്ല പഴയ പോലെ. One eternity later. Okay. Remove separate. Tube കിട്ടി. ഇത് നമ്മുടെ മൈക്ക് ബെയറിൻ്റെ 60 TPI ലൈറ്റാണ്. അപ്പം ഇത് ആവശ്യമുള്ളവർ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. ഓക്കെ, സംഭവം കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഒടിച്ച് ഞുറുക്കി റെഡിയാക്കി എടുക്കണം. ഓക്കെ, ഇനി എയർ ഇടും. കമ്പ് നാട്ടിൽ ഇങ്ങനെ വെച്ചാൽ ഓപ്പണിങ്, അയ്യോ ഇങ്ങനെ വെച്ചാൽ ഓപ്പണിങ്ങും ഇങ്ങനെ വെച്ചാൽ ക്ലോസിങ്ങുമാണ്. ഇവിടെ നേരെ ഓപ്പോസിറ്റാണ്. ഇങ്ങനെ വെച്ചാലാണ് ക്ലോസിങ്. എന്ത് ചെയ്യണം നോക്കി, നമ്മൾ വെറുതെ കൺഫ്യൂഷൻ ആക്കാനായിട്ട്. നമുക്ക് അടിക്കാം. One eternity later. ഓക്കെ, ആവു കിട്ടി. നമ്മുടെ ടയർ റെഡി. ഇനി നമുക്ക് ഇതിലേക്ക് വെക്കണം ടയർ. ഇനി നട്ടും ബോൾട്ടും ഇടുക. സെറ്റ് ആയിട്ടുണ്ട്.